മൈ ക്യാപ്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ജിഗാബൈറ്റിൻ്റെ H110MH മദർ ബോർഡാണ്. നമുക്ക് ഈ സീല് പൊട്ടിച്ച് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ നമുക്കിത് കാണാൻ പറ്റുന്നത് സാറ്റാ കേബിളാണ്. അതായതാണ് സാറ്റാ കേബിള്. 2 സാറ്റാ കേബിൾ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് ബാക്ക് പാനലാണ്. അതായത് നമ്മുടെ ക്യാബിനറ്റിൻ്റെ ബാക്കിൽ വെക്കാനുള്ള പാനൽ. അത് കഴിഞ്ഞിട്ട് അടുത്ത് നമ്മുടെ മദർ ബോർഡാണ്. ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ അടിയിലായിട്ട് ഇതിൻ്റെ യൂസർ മാനുവലും അതുപോലെ തന്നെ അതിൻ്റെ ഒരു CD അതിൻ്റെ കൂടെ ഉണ്ട്. അതായത് നമുക്ക് അതിന് ഡ്രൈവറെല്ലാം ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് CD അതിൻ്റെ കൂടെ ഉണ്ട്. ഇതാണ് അതിൻ്റെ CD. ഇനി നമുക്ക് ഈ കവറിനുള്ളിൽ നിന്ന് മദർ ബോർഡ് ഒന്ന് പുറത്തെടുക്കാം. ഇതാണ് നമ്മുടെ മദർ ബോർഡ്. LGA1151 സോക്കറ്റാണ് ഇതിൽ വരുന്നത്. DDR4 RAM ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മദർ ബോർഡിൻ്റെ കണക്റ്റേഴ്സ് ഒന്ന് പരിചയപ്പെടാം. 2 USB 3.0 പോർട്ടും, അത് കഴിഞ്ഞിട്ട് HDMI ഔട്ടും, അത് കഴിഞ്ഞൊരു D-sub ഔട്ടും, പിന്നെ മണ്ടയിൽ കീബോർഡ് മൗസ് ഇൻപുട്ട്, അത് കഴിഞ്ഞിട്ട് 2 USB 2.0, അത് കഴിഞ്ഞ് നമ്മൾ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാനുള്ളത്, പിന്നെ നമ്മുടെ ഓഡിയോ ഔട്ട്പുട്ടുകൾ. ഇതിനകത്താണ് ഗ്രാഫിക്സ് വരുന്നത്. ഇതാണ് റാം ഇടാനുള്ള സ്ലോട്ട്. DDR4 ആണ് റാം സപ്പോർട്ട് ചെയ്യുന്നത്. 4 സാറ്റ കണക്ട് ചെയ്യാനുള്ള പോർട്ടുകളുണ്ട്. ഇൻ്റലിൻ്റെ ചിപ്സെറ്റാണ് വരുന്നത് H110. ഇനി നമുക്ക് നമ്മുടെ മദർ ബോർഡ് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ആദ്യം ഈ പ്രൊസസ്സർ ഇടാനുള്ള സ്ലോട്ടിലെ ക്യാപ്പ് നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലെ ലോക്ക് റിലീസ് ചെയ്യാം. പ്രൊസസ്സർ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് 2 സൈഡിലും ഒരു ചെറിയ വെട്ട് കാണും, അത് നോക്കുക. പിന്നെ ഇതിൽ ഒരു ആരോ മാർക്കും കാണും, അതൊന്ന് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് വേണം പ്രൊസസ്സർ ഇടാൻ. വളരെ കെയർഫുള്ളായിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഒരിക്കലും ആ ബോർഡിനകത്തുള്ള ലെഗൊന്നും വളയാതെ നോക്കണം. അതിൽ ഒരുപാട് ലെഗ്സ് ഉണ്ട്. അത് വളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. കണ്ടില്ലേ, അതിൽ സൈഡിലൊരു ആരോ മാർക്ക് കാണുന്നത്, അത് നോക്കി കറക്റ്റായിട്ട് അത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ആ ലോക്ക് തിരിച്ച് അതുപോലെ തന്നെ ആ ലോക്ക് പ്രസ് ചെയ്ത് ആ ലോക്ക് ഇടുക. കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ നമ്മുടെ പ്രൊസസ്സർ നമ്മൾ മദർ ബോർഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രൊസസ്സർ ചൂടാവുന്നത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ മണ്ടയിൽ കുറച്ച് തെർമൽ പേസ്റ്റ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. തെർമൽ പേസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മറ്റേ ഹീറ്റ് സിങ്കിലൊക്കെ യൂസ് ചെയ്യുന്ന പേസ്റ്റാണ്. ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടോ അങ്ങനെയൊക്കെ പറയാറുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. തെർമൽ പേസ്റ്റ് എന്ന് പറഞ്ഞാലും മതി. ഇത് കുറച്ചെടുത്തിട്ട് നമ്മുടെ പ്രൊസസ്സറിൻ്റെ മണ്ടയിൽ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. ഒരുപാടെടുത്ത് തേക്കരുത്, കാരണം അത് സൈഡിലോട്ടൊക്കെ ലീക്കാവാത്ത വിധത്തിൽ. അതായത് നമ്മളിതിൻ്റെ മണ്ടയിൽ ഹീറ്റ് സിങ്ക് ഫാൻ വെച്ച് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ലീക്കായി സൈഡിലേക്ക് വരാത്ത വിധത്തിൽ വളരെ കുറച്ച് മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കിതാ കണ്ടില്ലേ, ഞാൻ വളരെ കുറച്ച് മാത്രമാണ് അതിൻ്റെ മണ്ടയിൽ തേച്ചേക്കുന്നത്. കാരണം നമ്മൾ ഹീറ്റ് സിങ്ക് വെക്കുന്ന സമയത്ത് ഇത് സ്പ്രെഡായി എല്ലാ ഭാഗത്തും വരും. അത് സൈഡിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി വളരെ കുറച്ച് മാത്രം തേക്കുക. അതിനുശേഷം നമ്മുടെ ഫാൻ അതിൻ്റെ മണ്ടയിലേക്ക് വെച്ച് ഫിക്സ് ചെയ്യുക. കറക്റ്റായിട്ട് എങ്ങും സ്പ്രെഡാവാത്ത വിധത്തിൽ കറക്റ്റായിട്ട് എൻ്റെ മണ്ടയിൽ ഫാൻ വെച്ച് അതിൻ്റെ ക്ലിപ്പെല്ലാം നമ്മൾ ലോക്ക് ചെയ്യേണ്ടതാണ്. ഇനി നമ്മുടെ DDR4 RAM നമുക്കതിൻ്റെ സ്ലോട്ടിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. അതിനായിട്ട് അതിൻ്റെ സൈഡിലെ ക്ലിപ്പൊന്ന് നീക്കി വെക്കുക. ശേഷം ആ വെട്ട് നോക്കി അതിനകത്ത് ഇറക്കി വെച്ച് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ടക്കുന്ന സൗണ്ട് കേട്ടാൽ ക്ലിപ്പ് അവിടെ വീഴുന്നതായിരിക്കും. ഇനി നമുക്ക് ക്യാബിനറ്റിൻ്റെ ബാക്ക് പാനൽ പൊട്ടിച്ച് അതിൽ വെച്ച് ഫിക്സ് ചെയ്യാം. നമ്മുടെ ക്യാബിനറ്റിൽ വെച്ച് അത് ക്യാബിനറ്റിൽ ബാക്കിലായിട്ട് പഴയ പാനൽ റിമൂവ് ചെയ്തിട്ട് പുതിയ പാനൽ അവിടെ വെച്ച് ഫിക്സ് ചെയ്യുക. ശേഷം നമ്മുടെ മദർ ബോർഡ് എടുത്ത് അതിലേക്ക് നിൽക്കത്തക്ക വിധത്തിൽ കറക്റ്റായിട്ട് വെച്ച് ഫിക്സ് ചെയ്യുക. ഇതുപോലെ
അതിനുശേഷം അതിനകത്ത് സ്ക്രൂ എല്ലാം ഇട്ട് ടൈറ്റ് ചെയ്യുക. നമ്മുടെ മദർ ബോർഡ് ക്യാബിനറ്റിൽ ഫിക്സ് ചെയ്തതാണ് നമ്മൾ. ഇപ്പോൾ ഫിക്സ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ CPU ഫാൻ പ്ലഗ് ഇൻ ചെയ്യാം. അതിനായിട്ട് ദാണ്ട ഈ കാണുന്ന സ്ലോട്ടിൽ അത് പ്ലഗ് ഇൻ ചെയ്യുക. CPU ഫാൻ നമ്മുടെ എഴുതിയിട്ടുണ്ട്, അതിൽ പ്ലഗ് ഇൻ ചെയ്യുക. ഇനി നമ്മുടെ ഫ്രണ്ട് പാനലിലേക്കുള്ള 3.0 പോർട്ടിൻ്റെ കേബിള് ആ 3.0 USB ഇതിലേക്ക് നേരത്തെ കണക്ട് ചെയ്യുക. ഇനി നമ്മുടെ ഫ്രണ്ട് പാനലിലേക്കുള്ള ഓഡിയോ അത് അതിൻ്റെ ഓഡിയോ സ്ലോട്ടിലേക്ക് കണക്ട് ചെയ്യുക. കറക്റ്റായിട്ട് അതിൽ വെച്ച് ഫിക്സ് ചെയ്യുക. ഈ ഫ്രണ്ട് USB 2.0 അതിലേക്ക് ഫിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഫ്രണ്ട് പാനലിലേക്ക് വരുന്ന നമ്മുടെ ഹാർഡ് ഡിസ്കിൻ്റെ HDD LED കണക്ക് തന്നെ നമ്മുടെ പവർ ബട്ടൻ്റെ കേബിള്, അതേപോലെ തന്നെ റീസ്റ്റാർട്ട് ബട്ടൻ്റെത് ഇത് കണക്ട് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാറ്റ കേബിള് നമ്മുടെ ഹാർഡ് ഡിസ്കായിട്ട് കണക്ട് ചെയ്യേണ്ടതാണ്. സാറ്റ കേബിളിൻ്റെ ഒരറ്റം ഹാർഡ് ഡിസ്കിലും മറ്റേ അറ്റം നമ്മുടെ മദർ ബോർഡിൻ്റെ സാറ്റ പോർട്ടിലും കണക്ട് ചെയ്യേണ്ടതാണ്. അതേപോലെ അതിൻ്റെ പവറും കണക്ട് ചെയ്യേണ്ടതാണ്. അതേപോലെ എത്ര ഹാർഡ് ഡിസ്ക് ഉണ്ടോ അത്രയും കണക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ CD ഡ്രൈവും ഇതുപോലെ കണക്ട് ചെയ്യുക. ഇത് നമ്മുടെ മദർ ബോർഡിലേക്കുള്ള മെയിൻ പവറിനുള്ള കേബിളാണ്. അത് ആ 24 പിന്ന് വരുന്ന ആ സോക്കറ്റിലേക്ക് നമ്മൾ പ്ലഗ് ഇൻ ചെയ്ത് വെക്കുക. അതിൻ്റെ ഒരു ക്ലിപ്പുണ്ട്, അത് പുറത്തേക്ക് വരത്തക്ക വിധത്തിൽ അത് കറക്റ്റായിട്ട് വെച്ച് ഫിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ CPU-നുള്ള പവർ സോക്കറ്റ് കണ്ടുപിടിക്കുക. ഇതിൽ CPU എന്ന് എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ വെറും 4 പിന്നാണ് വരുന്നത്. ഇത് മൊത്തത്തിൽ 8 പിന്ന് ഈ SMPS-ലുണ്ട്. അതുകൊണ്ട് അതിനകത്ത് 4 മാത്രം എടുത്ത് കണക്ട് ചെയ്തു. ഞാനിപ്പോൾ 4 പിന്ന് മാത്രമുള്ള മദർ ബോർഡാണ്. നമ്മുടെ പവർ കേബിൾ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ HDMI കണക്ട് ചെയ്യുന്നു, HDMI കേബിള്. എന്നിട്ട് നമ്മുടെ കീബോർഡ് കണക്ട് ചെയ്യുന്നു. ശേഷം നമ്മുടെ മൗസ് കണക്ട് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ പവർ ഓൺ ആക്കാം. ഫാനെല്ലാം സ്പിന്നായി തുടങ്ങിയിട്ടുണ്ട്. ഡിസ്പ്ലേ വന്നു. ഗെറ്റിംഗ് ഡിവൈസസ് റെഡി ഇത്ര പെർസെൻറ്റേജ് എന്ന് കാണിക്കുന്നു. ഇപ്പം നമ്മുടെ സിസ്റ്റം ബൂട്ടായി വന്നിരിക്കുന്നു. ഇനി നമുക്ക് അതിലേക്ക് എൻ്റർ ചെയ്യാം. എൻ്റെ ഇത് പാസ്വേഡ് ഉണ്ട്, ഞാൻ പാസ്വേഡ് എൻ്റർ ചെയ്യാം. പാസ്വേഡ് എൻ്റർ ചെയ്തു നമുക്ക് എൻ്റർ കീ കൊടുക്കാം. അതാ നമ്മൾ ലോഗിൻ ആയിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.